മട്ടന്നൂർ പെരുവയൽക്കരി പരിയാരം ഫ്രണ്ട്സ് 2000 ക്ലബിൻ്റെ 25ാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിക്കും. വാർഷികാഘോഷം ജനുവരി 1-ന് മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്യും. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രദേശവാസികളെയും ചടങ്ങിൽ അനുമോദിക്കുമെന്ന് ബന്ധപ്പെട്ടവർ മട്ടന്നൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മട്ടന്നൂർ നഗരസഭയിലെ പെരുവയൽക്കരി പരിയാരത്തെ പ്രദേശവാസികളായ ഒരു കൂട്ടം ആളുകളുടെ കൂട്ടായ്മയാണ് ഫ്രണ്ട്സ് 2000 ക്ലബ്ബ്. 2000-ലാണ് ക്ലബ്ബ് പ്രവർത്തനം ആരംഭിക്കുന്നത്. തുടർന്നിങ്ങോട്ട് കാൽ നൂറ്റാണ്ടിനിടെ നിരവധി ക്ഷേമ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. ക്ലബിന്റെ 25ാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുവാൻ തീരുമാനിച്ചതായി ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആ പാർക്കിൽ നമ്മളൊരു ആമ്പൽക്കുളം ക്ലബിന്റെ വക നിർമ്മിച്ചിറങ്ങി. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് 25ാം വാർഷികത്തിന് എന്തെങ്കിലും ചെയ്യണമെന്ന് ക്ലബിന്റെ ആലോചന പ്രകാരം ഗവൺമെന്റ് GUP സ്കൂളിൽ തന്നെ സ്കൂളിന്റെ ഓഫീസിന് മുന്നിൽ ഒരു വലിയൊരു ആമ്പൽക്കുളം അതിന്റെ പണി നടന്നുകൊണ്ടേയിരിക്കുന്നേ ഉള്ളൂ. അത് നമ്മുടെ ക്ലബിന്റെ 25ാം വാർഷികം കഴിഞ്ഞതിന് ശേഷം അതിന്റെ പണി പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പല പല കാര്യങ്ങൾ ചെയ്ത ക്ലബിന്റെ സിൽവർ ജൂബിലി ഇത് വലിയൊരു ആഘോഷമാക്കി മാറ്റുക എന്നുള്ളത് നമ്മുടെ ക്ലബ്ബ് പ്രവർത്തകരെ വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ പരിപാടികൾ സംഘടിപ്പിച്ചത്. അപ്പോൾ ഇതിന്റെ ഉദ്ഘാടനം 1-ാം ദിവസം ജനുവരി 1-ാം തീയതി പരിപാടി ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ മുനിസിപ്പൽ ജനുവരി 1-ന് ഉദ്ഘാടനത്തിന് ശേഷം പ്രശസ്ത സിനിമാ സംവിധായകനും ദേശീയ അവാർഡ് ജേതാവുമായ സലിം അഹമ്മദിന് ജന്മനാടിന്റെ ആദരവ് ഒരുക്കും. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രദേശവാസികളെയും ചടങ്ങിൽ അനുമോദിക്കും. തുടർന്ന് സിനിമാറ്റിക് ഡാൻസ് നൈറ്റ് അരങ്ങേറും. 2-ാം ദിവസം വൈകുന്നേരം 6:30-ന് ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിമും പിന്നണി ഗായകനുമായ ശ്രീനാഥ് നയിക്കുന്ന ഗാനമേളയും അരങ്ങേറും. പ്രശസ്ത പിന്നണി ഗായകൻ ശ്രീനാഥ് നയിക്കുന്ന ഐഡിയ സ്റ്റാർ സിംഗർ ശ്രീനാഥ് നയിക്കുന്ന ഗാനമേള വൈകുന്നേരം 6:30-ന് തന്നെ തുടങ്ങും. അതായത് വൈകിട്ട് 10 മണിക്ക് ശേഷം പെർമിഷന്റെ പ്രശ്നമുള്ളത് കൊണ്ട് വൈകുന്നേരം 6:30-ന് തന്നെ ഗാനമേള തുടങ്ങാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. പി വിജിത്ത്, കെ രജീഷ്, MC ദിലീപൻ, PK റിഞ്ചു എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.